മദനീയം അതിന്റെ 313 മജ്ലിസുകൾ പിന്നിട്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത കുടുംബമായി കൂട്ടായ്മയായി മദനീയം ഇന്ന് മാറിയിരിക്കുകയാണ്. എന്റെ ഈ സന്തോഷം ഉസ്താദിനെ നേരിട്ടറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ പറഞ്ഞു എന്തായാലും മജ്ലിസിൽ ഇരിക്കണം എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാഹ്. എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, മദനീയം കൊണ്ട് ആത്മീയമായ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ ഉസ്താദിന് സാധിച്ചിട്ടുണ്ട്. അതെന്നേക്കാൾ കൂടുതലായിട്ട് ഈ പരിപാടി കൃത്യമായി വീക്ഷിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അല്ലാഹു തആല നമുക്ക് ഈ ആത്മീയ വെളിച്ചം നിലനിർത്തി തരുമാറാവട്ടെ, റാഹത്താക്കി തരുമാറാവട്ടെ.